വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് നമുക്ക് ചിക്കൻ മുളകിട്ടത് ഉണ്ടാക്കാം. ഇതിനാവശ്യമുള്ള സാധനങ്ങൾ: ചിക്കൻ 1 kg കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, തക്കാളി, സവാള, ഇത്രയും സാധനങ്ങൾ വേണം. ഇത് വെളുത്തുള്ളി തൊലി പൊളിച്ച് വെച്ചിട്ടുണ്ട്. ജിഞ്ചർ, വെളുത്തുള്ളി ചതച്ചെടുക്കണം. പൊടികൾ: മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, പെരിഞ്ജീരകപ്പൊടി, ഏലക്കപ്പൊടി. ഇനി സവാള സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. 3 സവാള എടുത്തിട്ടുണ്ട്, നന്നായിട്ട് ഫൈനായിട്ട് സ്ലൈസ് ചെയ്തത്. ഇനി തവ അടുപ്പിൽ വെച്ച് എണ്ണ ഒഴിക്കാം. എണ്ണ 2 ടീസ്പൂൺ എടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. ഇതിലേക്ക് സവാള അരിഞ്ഞത് ചേർത്ത് വഴറ്റിയെടുക്കാം. സവാള നന്നായിട്ട് വഴണ്ട് വരണം, നല്ല മൊരിഞ്ഞ് വരണം, എന്നാലേ ചിക്കൻ കറിക്ക് ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നന്നായി മൊരിഞ്ഞ ശേഷം സവാള കുറച്ച് ഉപ്പ് പൊടി ഇടാം. അപ്പോൾ നന്നായിട്ട് ഫ്രൈ ആയി കിട്ടും, പെട്ടെന്ന് വഴന്ന് കിട്ടും. ഇത് വഴന്ന ശേഷം ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ചേർക്കാം. പച്ചമുളക് അരിഞ്ഞ് ചേർത്താൽ മതി. വെളുത്തുള്ളി ചതച്ചതാണ്. വെളുത്തുള്ളി ചതച്ചത് ചേർക്കുന്നു. ഇഞ്ചിയും ചേർത്തു. പച്ചമുളക് 4 പച്ചമുളക് എടുത്തിട്ടുണ്ട്. നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇതിൻ്റെ പച്ചമണമൊക്കെ പോകുന്നിടം വരെ നന്നായിട്ട് വഴറ്റണം. ഇനി പൊടികൾ ആഡ് ചെയ്യാം. മഞ്ഞൾപ്പൊടിയാണ്, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. മുളക് പൊടി കാശ്മീരി ചില്ലിയാണ് എടുക്കുന്നത്, അപ്പോൾ നല്ല എരിവുണ്ടാവില്ല, മീഡിയം എരിവായിരിക്കും. കാശ്മീരി ചില്ലി 2 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടി ഒന്നും ആഡ് ചെയ്യില്ല, മുളക് മാത്രമേ ആഡ് ചെയ്യുന്നുള്ളൂ. ഗരം മസാലയും. നന്നായിട്ട് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ നന്നായി മൂത്തതിന് ശേഷം ഇതിലേക്ക് ഗരം മസാലപ്പൊടി ചേർക്കാം. നന്നായിട്ട് മൂക്കണം. ഗരം മസാലപ്പൊടി ഞാൻ വീട്ടിൽ തന്നെ പൊടിച്ചെടുക്കുന്നതാണ്. ചൂടാക്കി പൊടിക്കുന്നതുകൊണ്ട് വഴറ്റേണ്ട ആവശ്യമില്ല. ഗരം മസാലപ്പൊടി ആഡ് ചെയ്തു. ഇനി ഇതിലേക്ക് തക്കാളി ചേർക്കാം. 1 തക്കാളി എടുത്തിട്ടുള്ളൂ. 1 തക്കാളി നന്നായി വഴറ്റിയെടുക്കണം. തക്കാളി പെട്ടെന്ന് വഴന്ന് വരാൻ കുറച്ച് സമയം മൂടി വയ്ക്കണം. അപ്പോൾ തക്കാളിയിലെ ജ്യൂസൊക്കെ ഇറങ്ങിയിട്ട് തക്കാളി പെട്ടെന്ന് വെന്ത് കിട്ടും. അതിനുശേഷം വഴറ്റിയാൽ പെട്ടെന്ന് വഴണ്ട് കിട്ടും. തക്കാളി വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് ചിക്കൻ ആഡ് ചെയ്യാം. കറിവേപ്പിലയാണ്. കറിവേപ്പില എത്ര വേണമെങ്കിലും ചേർക്കാം കേട്ടോ. ഇനി ചിക്കൻ ഇതിലേക്ക് ചേർക്കാം. കഴുകി വെച്ച ചിക്കൻ എടുത്ത് ഇതിലേക്ക് ആഡ് ചെയ്യുന്നു. ചിക്കൻ ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റി, ചിക്കനിൽ മസാല പിടിക്കുന്ന പോലെ നന്നായിട്ട് കുറേ സമയം നന്നായി വഴറ്റി കൊടുക്കണം. ഇനി ഇതിലേക്ക് ഉപ്പ് ചേർക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് ഇളക്കി കൊടുക്കാം. ഈ തേങ്ങാപ്പാലാണ്. കുറച്ച് തേങ്ങ, ഒരു അരമുറി തേങ്ങയുടെ പാലെടുത്തിട്ടുണ്ട്, കട്ടിയുള്ള പാൽ. അത് ചേർത്തു. തേങ്ങാപ്പാൽ ചേർത്ത് ഇളക്കി മൂടി വെച്ച് വേവിക്കണം. മൂടി വെച്ച് വേവിക്കുമ്പോൾ ഇത് ചിക്കനിലുള്ള വെള്ളമൊക്കെ ഗ്രേവിയിലേക്ക് ഇറങ്ങി കുറച്ചുകൂടെ വെള്ളമാവും. 10 മിനിറ്റ് അങ്ങനെ മൂടി വെച്ച് വേവിച്ചിട്ട് തുറന്ന് നോക്കാം. അപ്പോഴേക്ക് കുറച്ചുകൂടെ വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ടല്ലോ. അപ്പോൾ കുറച്ച് ഗ്രേവിയായി. നമ്മൾ ആകെ 1 കപ്പ് കോക്കനട്ട് മിൽക്ക് മാത്രമേ ചേർത്തിട്ടുള്ളൂ. നല്ല ഗ്രേവിയുണ്ട്. വീണ്ടും അടച്ചു വെച്ച് വേവിക്കുക. മൊത്തം 20-25 മിനിറ്റ് വെന്താൽ മതി. ഇപ്പോൾ നന്നായി തിളയ്ക്കുന്നുണ്ട്. ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കുക. പോരെങ്കിൽ ആഡ് ചെയ്യാം.
ചാറ് വേണ്ടാന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ കുറച്ചുകൂടെ വറ്റിച്ച് റോസ്റ്റ് പോലെ ആക്കിയെടുക്കാം, അല്ലെങ്കിൽ കുറച്ച് ഗ്രേവി വേണമെങ്കിൽ ഗ്രേവി ആയിട്ടെടുക്കാം. അങ്ങനെ 2 ടൈപ്പിലെടുക്കാം ഈ ചിക്കൻ മുളകിട്ടത്. ഇനി ഇതിലേക്ക് പെരിഞ്ജീരകം പൊടിച്ചതും ഏലക്ക പൊടിച്ചതും എടുത്ത് വെച്ചിരുന്നല്ലോ, അത് ചേർക്കുന്നുണ്ട്. ഇങ്ങനെ നമ്മുടെ ചിക്കൻ മുളകിട്ടത് റെഡിയായി. തീ ഓഫ് ചെയ്യാം. കറി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് ഒരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. വളരെ ടേസ്റ്റിയാണ്, ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലല്ലോ, എളുപ്പം ഉണ്ടാക്കാം. എല്ലാവരും ട്രൈ ചെയ്യണം. ചിക്കൻ മുളകിട്ടത് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, ഹാവ് എ നൈസ് ഡേ. ബൈ.